മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ത്രില്ലറായ ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഇപ്പോൾ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂർ ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാവുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഒരു ലൈവ് ഷോയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ദൃശ്യം രണ്ടിനെ കുറിച്ച് ആ സിനിമ കണ്ടവരും കാണാത്തവരും എനിക്ക് തോന്നുന്നു കാണാത്തവർ വളരെ കുറച്ചേ ഉണ്ടാവുകയുള്ളൂ. അവർക്കെല്ലാം ആ സിനിമയെക്കുറിച്ച് വരാൻ പോകുന്ന സിനിമയെക്കുറിച്ച് ഒരു കഥ മനസ്സിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ജോർജ് കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? ഓരോരുത്തർക്കും ഓരോ കഥയുണ്ട്. അപ്പോൾ എന്തായാലും അവർ ഉദ്ദേശിക്കുന്ന കഥയായിരിക്കില്ല. ഞാൻ ആദ്യം മുതലേ ജിത്തുവിനോട് പറഞ്ഞിട്ടുണ്ട് ദൃശ്യം രണ്ട് ചെയ്യണമെന്ന്. അപ്പോൾ ജിത്തു എന്നോട് പറഞ്ഞത്, ഇല്ലണ്ണ അത് കിട്ടുന്നില്ല. അങ്ങനെ കുറേ കാലം, വർഷങ്ങൾ അങ്ങനെ ജിത്തു സംസാരിച്ചിട്ടുണ്ട്. അവസാനം ജിത്തു വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അതിൻ്റെ ഒരു ഏരിയ ക്ലിയറായി കിട്ടി എന്ന് പറഞ്ഞിട്ട് സംസാരം തുടങ്ങിയിട്ട് ഇതിനകത്തേക്കായതാണ്. ജിത്തു ഒരുപാട് കാലം ജോലി ചെയ്തതാണ് കാരണം. അന്ന് പറഞ്ഞതുപോലെ ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യം അതിനകത്തുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാവുകയുള്ളൂ എന്നും, സെക്കൻഡ് പാർട്ടുകൾ സൂക്ഷിച്ചേ എടുക്കാൻ പാടുള്ളൂ, അതുകൊണ്ട് തന്നെ ഏറ്റവും വളരെയധികം ജോലികൾ ചെയ്തിട്ടാണ് ആ സിനിമ ചെയ്യുന്നത് എന്നാണ് ആന്റണി പറയുന്നത്. ദൃശ്യം രണ്ടിൻ്റെ ചിത്രീകരണം സെപ്റ്റംബർ 14 ആരംഭിക്കുന്നത്. എറണാകുളത്തും തൊടുപുഴയിലുമായാകും ചിത്രീകരണം. COVID-19 പശ്ചാത്തലത്തിൽ കർശനമായ മുൻകരുതലുകളോടെയാണ് ചിത്രീകരണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഭാഗമാകുന്ന എല്ലാവരിലും കോവിഡ് പരിശോധന നടത്തും. പരിശോധന നടത്തിയ ശേഷം മോഹൻലാൽ അടക്കം ചിത്രത്തിലെ മുഴുവൻ പേർക്കും ഷൂട്ടിംഗ് ഷെഡ്യൂൾ തീരുന്നതുവരെ അതാത് സ്ഥലങ്ങളിൽ ഒരൊറ്റ ഹോട്ടലിൽ താമസമൊരുക്കും. ഇവരുമായി സെറ്റിലേക്ക് ഭക്ഷണത്തിനടക്കമുള്ള സാധനങ്ങൾ വാങ്ങുന്നവർക്കും ഷൂട്ടിംഗ് സ്ഥലത്തേക്കുള്ള സുരക്ഷ ഒരുക്കുന്ന ടീമിനും പുറത്തുനിന്നുള്ളവർക്കോ ബന്ധപ്പെടാൻ സാഹചര്യമുണ്ടാകില്ല. ഷൂട്ടിംഗ് തീരുന്നതുവരെ സംഘത്തിലുള്ള ആർക്കും പുറത്തു പോകാനും അനുവാദമുണ്ടാകില്ല. 2015 ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാലിനെ നായകനാക്കി ഒരുക്കിയ ദൃശ്യത്തിൽ മീന, അൻസിബ, എസ്തർ, സിദ്ദീഖ്, ആശ, ശരത് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.